ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അറിയില്ലെങ്കിൽ നാണക്കേടാണ്. ക്യാബിൻ ക്രൂ ആവാൻ മിനിമം ഹൈറ്റ് റിക്വയർമെന്റ് എത്ര ഗേൾസിന്? I think 154. അല്ല. 158. അല്ല. ഒരു ചാൻസ് കൂടി തരാം. 150. 155. 156 ഒക്കെ പറഞ്ഞില്ലേ? ഞാൻ 56 പറഞ്ഞു. 4 hours. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ക്യാബിൻ ക്രൂ ആവാൻ മിനിമം എഡ്യൂക്കേഷണൽ റിക്വയർമെന്റ് എന്താ? +2. ഓക്കെ. ക്യാബിൻ ക്രൂ ആവാൻ മിനിമം ഏജ് റിക്വയർമെന്റ് എത്ര? 18 തോന്നുന്നുണ്ട്. 18. ഓക്കെ, കറക്റ്റ്. ഇന്ത്യയില് ഇന്റർനാഷണൽ 21 ആയിരിക്കും. ഓക്കെ ഗൈസ്, ബൈ.